മഹത്വമുണ്ടാകട്ടെ. ഇന്ന് കർത്താവിൻ്റെ മുമ്പിൽ ഒരു മറയുമില്ലാതെ, ഒളിവുമില്ലാതെ നമുക്കിരിക്കാം. ദൈവം രാവെന്നോ പകലെന്നോ നോക്കാതെ നമ്മുടെ ഉള്ളെല്ലാം അറിയുന്നവനാണ്. നമ്മുടെ ഭാരം, നമ്മുടെ രോഗം, നമ്മുടെ ക്ലേശം, നമ്മുടെ മടുപ്പ്, നമ്മുടെ കോപം, നമ്മുടെ തകർച്ച, നമ്മുടെ ഉള്ളിലെ ആശങ്കകളെല്ലാം കയ്യിൽ എടുത്തു വെച്ച ഒരു നെല്ലിക്ക പോലെ അവിടുന്ന് കാണുന്നുണ്ട്. ഭയപ്പെടണ്ട, നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ദൈവത്തെ ആരാധിക്കുമ്പോൾ ചന്ദ്രനുദിക്കുന്നത് പോലെ ഒരു പുതിയ ദൈവിക പ്രകാശം നമ്മിലേക്ക് വാർന്നു വീഴും. അതേ പ്രിയപ്പെട്ടവരെ, രാത്രിയിൽ ആകാശത്ത് ചന്ദ്രനെ കാണാൻ, നക്ഷത്രത്തെ കാണാൻ നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യണോ? കണ്ണങ്ങോട്ട് തുറന്നു കൊടുത്താൽ മതി. കണ്ണങ്ങോട്ട് തുറന്നു കൊടുക്കുമ്പം നമുക്ക് രാത്രിയിലെ നക്ഷത്രത്തെ കാണാം, ചന്ദ്രനെ കാണാം, തേജസ് കാണാം, നിലാവ് കാണാം, ആകാശത്തിൻ്റെ മഹത്വം കാണാം. നീ ദൈവത്തെ ആരാധിക്കുമ്പോൾ അറിയാതെ നീ മൂന്നാം സ്വർഗത്തിലേക്ക് എടുക്കപ്പെടും. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അതിനുള്ള ഒരഭിഷേകം എനിക്ക് നൽകണമേ. വെളിപാടിൻ്റെ പുസ്തകം 2:17 ആത്മാവ്, ആത്മാവ് പറയുന്നത് എന്തെന്ന് കേൾക്കാൻ കർത്താവ്, കർത്താവിൻ്റെ മുമ്പിൽ ചെവി കൊടുക്കുവിൻ, ചെവി കൊടുക്കുവിൻ. ആത്മാവിന് ചെവി കൊടുക്കുമ്പോൾ, ഓ ദൈവത്തിൻ്റെ മുമ്പിൽ നാം നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ വിജയം വരിക്കുന്ന നമ്മുടെ കയ്യിൽ, ആരാധിച്ച് ഉണരുന്ന നമ്മുടെ കയ്യിൽ ദൈവം ആരുമറിയാതെ, ആരുമറിയാതെ അഭിഷേകത്തിൻ്റെ ഒരു നിഗൂഢ മഞ്ഞ തരും. അന്ന് പെയ്തിറങ്ങിയ മഞ്ഞയേക്കാൾ മഹത്വമുള്ള, അന്ന് പെയ്തിറങ്ങിയ മഞ്ഞയേക്കാൾ പ്രകാശമുള്ള ഒരു നിഗൂഢ മഞ്ഞ, കയ്യിൽ ഒരു വെള്ളക്കല്ലും കൂടെ കർത്താവ് നൽകും. അതിലൊരു പുതിയ നാമം കുത്തിവെച്ചിരിക്കും. തോമസേ, മിനി, നിന്റെ പേര് തോമസെന്നും മിനിയെന്നുമാണെങ്കിലും കർത്താവ് നിന്റെ വിജയത്തെ മാനിച്ച് കയ്യിൽ വെള്ളക്കല്ല് തന്നു കഴിഞ്ഞാൽ അതിലൊരു പുതിയ പേര്, എ ന്യൂ നെയിം, ഒരു പുതിയ അഭിഷേകത്തിൻ്റെ പേര് കൊത്തിവെക്കും. അത് നിനക്കല്ലാതെ മറ്റൊരാൾക്കും അറിയാൻ പറ്റാത്ത അഭിഷേകത്തിൻ്റെ പേരാണ്. ഒരു പുത്തൻ അഭിഷേകം ഒരു മഴവില്ല് പോലെ നിന്നെ ചുറ്റി നിൽക്കട്ടെ. ഒരു പുത്തൻ ആനന്ദം, ഒരു പുത്തൻ, ഇതുവരെ കടിച്ചു പിടിച്ചുണ്ടാക്കിയിട്ട് കിട്ടാത്ത ഒരു ആനന്ദം തനിയെ പൊട്ടുന്ന ഒരു പൂത്തിരി പോലെ ഉള്ളിൽ നിന്നൊരു പുതിയ ആനന്ദം ഒഴുകി വരട്ടെ. സഹോദരാ, നീ ഉണ്ടാക്കി ചിരിച്ചിട്ടും കോമഡി കണ്ടിട്ടും ഉറക്കെ ചിരിച്ചിട്ടും കൂട്ടുകൂടി തമാശ പറഞ്ഞിട്ടും കിട്ടാത്ത ഒരാനന്ദം നിന്റെ കയ്യിലെ ആരാധനയുടെ നിമിഷങ്ങളിൽ ദൈവം തരുന്ന വെള്ളക്കല്ലിൽ നിന്ന് ഒരു പുതിയ ആനന്ദം പൊട്ടിപ്പുറപ്പെട്ടെ, പൊട്ടിപ്പുറപ്പെടട്ടെ. ഒരു പുതിയ ആനന്ദം, ഒരു പുതിയ അഭിഷേകം, പുതിയൊരു ആഹ്ലാദം, ഒരു പുതിയ സൗഖ്യം, ഒരു പുതിയ ഉടയാട കർത്താവ് നിന്നെ അണിയിക്കട്ടെ. ഇപ്പം ധരിച്ചിരിക്കുന്ന ഈ ഉടയാട ആരോ എടുത്തു മാറ്റിയിട്ട് ദൈവം ഒരമ്മയുടെ സ്ഥാനത്ത് വന്ന് ഈ മുഷിഞ്ഞ ഉടയാട മാറ്റിയിട്ട് ഒരു പുതിയ തങ്ക ഉടയാട നിനക്ക് വെച്ചു തരട്ടെ. കരങ്ങൾ കൂപ്പി പിടിക്കാം. ആത്മാവിൻ വെളിപാടു കേൾക്കാം, പാടാം. ആത്മാവിൻ വെളിപാടു കേൾക്കാം അഭിഷേകം നൽകണേ നാഥ, അഭിഷേകം നൽകണേ നാഥ. വിജയം വരിക്കുന്നോണ്ട് കയ്യിൽ ദൈവം നൽകും നിഗൂഢമന്ന, പാടാം. വിജയം വരിക്കുന്നോണ്ട് കയ്യിൽ ദൈവം നൽകും നിഗൂഢമന്ന, ദൈവം നൽകും നിഗൂഢമന്ന. കയ്യിൽ വെള്ളക്കല്ലും നൽകും ദൈവം, വാപൂട്ടാതെ ആരാധിക്കാം.
ഇതുവരെ ദൈവത്തെ വേണ്ട വിധത്തിൽ ആരാധിക്കാൻ പറ്റിയില്ല എന്നൊരു വിഷമം നമുക്കില്ലേ? വർഷങ്ങളായി യഥാർത്ഥത്തിൽ ദൈവത്തെ നാം ആരാധിച്ചിട്ടില്ല. വാ തുറന്ന് നമുക്ക് ആരാധിക്കാം. വാ പൂട്ടാതെ ആരാധിക്കാം, വാ പൂട്ടാതെ ആരാധിക്കാം, ഒരുമിച്ച് പാടാം. വാ പൂട്ടാതെ ആരാധിക്കാം, പലപ്പോഴും ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഒരുമിച്ച് പാടിയപ്പോഴൊക്കെ വാ അടച്ചു വെച്ച് നിന്നവരാണ് നമ്മൾ. കൂട്ടത്തിൽ നിന്നു കൊടുത്തു, ഒരിക്കലും പാടിയിട്ടില്ല. ഇന്ന് നമുക്ക് വാ കൂട്ടാതെ ആരാധിക്കാം. എല്ലാവരും ചേരട്ടെ. വാ കൂട്ടാതെ ആരാധിക്കാം, വിജയം വരിക്കുന്നോണ്ട് കയ്യിൽ ദൈവം നൽകും നിഗൂഢമന്ന പാടാം. വിജയം വരിക്കുന്നോണ്ട് കയ്യിൽ ദൈവം നൽകും നിഗൂഢമന്ന, കയ്യിൽ വെള്ളക്കല്ലും നൽകും ദൈവം. വാപൂട്ടാതെ ആരാധിക്കാം, വാപൂട്ടാതെ പാടാം. വാപൂട്ടാതെ ആരാധിക്കാം, വാപൂട്ടാതെ ആരാധിക്കാം, സന്തോഷത്തോടെ. വാപൂട്ടാതെ ആരാധിക്കാം, വാപൂട്ടാതെ ആരാധിക്കാം, ആവർത്തിച്ച് ആവർത്തിച്ച് പാടാം. വാപൂട്ടാതെ ആരാധിക്കാം, വാപൂട്ടാതെ ആരാധിക്കാം, പത്ത് കമ്പിയുള്ള വീണമീട്ടി. വാപൂട്ടാതെ ആരാധിക്കാം, വാപൂട്ടാതെ ആരാധിക്കാം, എല്ലാവരും ചേരട്ടെ. വാപൂട്ടാതെ ആരാധിക്കാം, വാപൂട്ടാതെ ആരാധിക്കാം, കൈത്താളത്തോടെ കൈയടിച്ചുകൊണ്ട്. വാപൂട്ടാതെ ആരാധിക്കാം നമുക്ക്, വാപൂട്ടാതെ ആരാധിക്കാം, എല്ലാവരും അങ്ങ് പാടിക്കട്ടെ. വാപൂട്ടാതെ ആരാധിക്കാം നമുക്ക്, വാപൂട്ടാതെ ആരാധിക്കാം, എന്ത് അതിശയമേ. വാപൂട്ടാതെ ആരാധിക്കാം പാടിക്കെ. വാപൂട്ടാതെ ആരാധിക്കാം, എന്ത് അതിശയമേ, എന്ത് അതിശയമേ. വാപൂട്ടാതെ ആരാധിക്കാം എല്ലാം മറന്ന്, വാപൂട്ടാതെ ആരാധിക്കാം, തപ്പെടുത്ത് താളമെടുത്ത് പാടിക്കുകയും. വാപൂട്ടാതെ ആരാധിക്കാം, വാപൂട്ടാതെ ആരാധിക്കാം, വാപൂട്ടാതെ, വാപൂട്ടാതെ ആരാധിക്കാം, വാപൂട്ടാതെ, വാപൂട്ടാതെ ആരാധിക്കാം, എല്ലാമെല്ലാം മറന്ന് വാപൂട്ടാതെ ആരാധിക്കാം. ആമേൻ ആമേൻ. വാപൂട്ടാതെ ആരാ, തപ്പെടുത്ത് താളമെടുത്ത് വാപൂട്ടാതെ ആരാ. ആമേനാമേനാമേനാമേൻ. വാപൂട്ടാതെ ആരാധിക്കാം. സൗഖ്യം പിറക്കട്ടെ. വാപൂട്ടാതെ ആരാധിക്കാം ഒരേപോലെ. വാപൂട്ടാതെ ആരാ, എല്ലാമെല്ലാം മറന്ന് വാപൂട്ടാതെ ആരാധിക്കാം. വാപൂട്ടാതെ ആരാ, ആ താളത്തിൽ തന്നെ പാടാം. വാപൂട്ടാതെ ആരാധിക്കാം, വാപൂട്ടാതെ ആരാധിക്കാം, വാപൂട്ടാതെ ആരാ, എല്ലാമെല്ലാം മറന്ന് വാപൂട്ടാതെ സൗഖ്യം നൽകും ഈശോയെ, കാരുണ്യത്തിൻ ഈശോയെ, സൗഖ്യം നൽകും കർത്താവേ, കാരുണ്യത്തിൻ ഈശോയ്ക്കാം. വാപൂട്ടാതെ ആരാധിക്കാം, വാപൂട്ടാതെ ആരാധിക്കാം, വാപൂട്ടാതെ ആരാധിക്കാം. സൗഖ്യം സൗഖ്യം സൗഖ്യം.
വാപുട്ടാതെ ആരാധിക്കാം, വാപുട്ടാതെ ആരാധിക്കാം, വാപുട്ടാതെ ആരാധിക്കാം, വാപുട്ടാതെ ആരാധിക്കാം, വാപുട്ടാതെ ആരാധിക്കോ, വാപുട്ടാതെ ആരാധിക്കാം, വാപുട്ടാതെ ആരാധിക്കാം. ആകാശദീപമായി ദൂരത്തു നിൽക്കാതെ നീ എൻ്റെ ചാരത്തു വന്നല്ലോ, അകലയായി നിൽക്കുന്ന സൗഭാഗ്യമാത്മാവിൽ പുതുമഴയായി ചൊരിഞ്ഞല്ലോ. വാപുട്ടാതെ ആരാധിക്കാം, വാപുട്ടാതെ ആരാധിക്കാം, വാപുട്ടാതെ ആരാധിക്കാം, വാപുട്ടാതെ ആരാധിക്കാം. ആവർത്തിച്ച് ആവർത്തിച്ച് പാടാം. വാപുട്ടാതെ ആരാധിക്കാം, വാപുട്ടാതെ ആരാധിക്കാം, അനുഭവമേ അനുഭവമേ, വാപുട്ടാതെ ആരാധിക്കാം, അതിശയമേ അതിശയമേ, വാപുട്ടാതെ ആരാധിക്കാം, അമ്മേ വാപുട്ടാതെ ആരാധിക്കാം, സൗഖ്യമേ വാപുട്ടാതെ ആരാധിക്കാം, ദൂരെ നിൽക്കല്ലേ വാപുട്ടാതെ ആരാധിക്കാം, ആമേൻ ആമേൻ ആമേൻ, വാപുട്ടാതെ ആരാധിക്കാം, വാപുട്ടാതെ വാപുട്ടാതെ ആരാധിക്കാം. സന്തോഷത്തോടെ കൈയടിച്ച് പാടിക്കേ, ആവർത്തിച്ച് ആവർത്തിച്ച് നല്ല നല്ല താളത്തിൽ പാടിക്കേ. വാപുട്ടാതെ ആരാധിക്കാം, വാപുട്ടാതെ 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 ആരാധിക്കാം, വാപുട്ടാതെ ആരാധിക്കാം. എല്ലാവരും പാടട്ടെ. വാപുട്ടാതെ ആരാധിക്കാം, എല്ലാം മറന്ന് വാപുട്ടാതെ ആരാധിക്കാം, സ്വരമുയർത്തി വാപുട്ടാതെ ആരാധിക്കാം, വാപുട്ടാതെ ആരാധിക്കാം. വാപൂട്ടാതെ നീ ആരാധിക്കുമ്പോൾ, വാപൂട്ടാതെ ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ദൈവം നിൻ്റെ കയ്യിൽ ഒരു പുതിയ മന്ന നൽകും. ഒരു വെള്ളക്കല്ല് അവിടെ നിന്ന് കൂട്ടിച്ചേർക്കും, അതിലൊരു പുതിയ പേരുണ്ട്. അത് നിനക്കല്ലാതെ മറ്റൊരാൾക്കും അറിയില്ല. നീ ഇതുവരെ അറിയാത്തൊരു അഭിഷേകം നിനക്ക് നൽകുന്ന കർത്താവിനെ ഉച്ചസ്വരത്തിൽ നമുക്ക് പാടി സ്തുതിക്കാം, രണ്ട് കരങ്ങളും ഉയർത്തി സ്തുതിക്കാം. ഹല്ലേലൂയ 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 ഹല്ലേലൂയ. ദൈവമേ നന്ദി, ആരാധന. പരിശുദ്ധൻ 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 പരിശുദ്ധൻ. വാ പൂട്ടാതെ വാ പൂട്ടാതെ വാ പൂട്ടാതെ ആരാധിക്കാം. ഹല്ലേലൂയ. വാ പൂട്ടാതെ വാ പൂട്ടാതെ വാ പൂട്ടാതെ വാ പൂട്ടാതെ ആരാധിക്കാം, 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 ആരാധിക്കാം. ഈശോയുടെ കുഞ്ഞേ, കർത്താവിൻ്റെ പ്രിയമുള്ള കുഞ്ഞേ, ദൈവം തൻ്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയ പൊന്നോമന കുഞ്ഞേ, വെളിപാടിൻ്റെ പുസ്തകം 19-ാം അധ്യായത്തിൽ പ്രാർത്ഥിക്കുന്നവന് വേണ്ടി ആരാധിക്കുന്നവന് വേണ്ടി ഒരു രഹസ്യം ദൈവം വെച്ചിട്ടുണ്ട്. വെളിപാടിൻ്റെ പുസ്തകം 19-ാം അധ്യായം 17-ാം വാക്യം തൊട്ട് വായിക്കുകയാണ് നാം. ഇതാ, ആകാശത്തൊരു വെള്ളക്കുതിര, ആകാശത്തൊരു വെള്ളക്കുതിര, അതിൻ്റെ മേലെ ഇരിക്കുന്നവൻ ദൈവവചനമെന്നും വിശ്വസ്തനെന്നും അറിയപ്പെടുന്നു. ഓ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അവൻ്റെ ശിരസിൽ അനേകം കിരീടങ്ങൾ, അവൻ്റെ ശിരസിൽ സ്വർണവർണ്ണ പ്രഭയുള്ള, അവൻ്റെ ശിരസിൽ സ്വർണത്തിൻ്റെ പ്രകാശമുള്ള അനേകം കിരീടങ്ങൾ. ഇത് വായിക്കുന്നവൻ അത്ഭുതപ്പെടും, ഇത് വായിക്കുന്നവൻ അത്ഭുതപ്പെടും.
ദൈവമേ, ഒരു വെള്ളക്കുതിര ഒരു മനുഷ്യൻ, ഒരു വെള്ളക്കുതിര അതിൻ്റെ പുറത്ത് ഒരു മനുഷ്യൻ, ഒറ്റ മനുഷ്യൻ, പക്ഷേ അവൻ്റെ ശിരസിൽ അനേകം കിരീടങ്ങൾ. അവൻ എന്തിനാ ഇത്രയും കിരീടങ്ങൾ? അവൻ എന്തിനാ 1000 തലയുണ്ടോ അവന്? അവന് 100,000 തലയുണ്ടോ 100,000 കിരീടങ്ങൾ അണിയാൻ? അവൻ ഒറ്റ തലയെ ശിരസേയുള്ളൂ, എന്നിട്ടും അവൻ്റെ ശിരസിൽ അനേകം കിരീടങ്ങൾ. അവൻ്റെ ശിരസിൽ, എൻ്റെ കുഞ്ഞെ, നീ കേൾക്കുക, നീ കേൾക്കുക, നീ കേൾക്കുക, നീ കേൾക്കുക, സ്തുതിക്കുന്ന നിന്നെ നോക്കി കർത്താവ് ഒരു ദർശനം നൽകുകയാ. അവൻ്റെ ശിരസിൽ അനേകം കിരീടങ്ങൾ. അതിൻ്റെ തൊട്ടു താഴെ ഒരു വാക്യമുണ്ട്, അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു. അവൻ സഹിച്ചവനാണ്, അവൻ പിടഞ്ഞവനാണ്, അവൻ ഉരുകിയവനാണ്, അവൻ ചോര കണ്ടവനാണ്. അവൻ്റെ വിലാവ് മുറിക്കപ്പെട്ടതാണ്, ശിരസ് മുതൽ പാദം വരെ മുറിവേൽക്കാത്ത ഒരു സ്ഥലവും അവന് ബാക്കിയില്ല. അവൻ പിന്നീടൊരു വെള്ളവസ്ത്രം ഉടുത്തെങ്കിലും അത് ചമന്നുപോയി, അത് ചമന്നുപോയി. ചങ്കിലെ ചോര കൊണ്ടും ശരീരത്തിൻ്റെ മുറിവിൻ്റെ ചോര കൊണ്ടും സഹിച്ച് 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 അവൻ്റെ വെള്ളവസ്ത്രം ചമന്നുപോയി. അങ്ങനെ നീ സഹിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ നീ പിടഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ നീ ഉരുകിയിട്ടുണ്ടെങ്കിൽ, നിന്റെ തലയിൽ വയ്ക്കുവാനാണ് അവൻ്റെ ശിരസിലെ അനേകം കിരീടങ്ങൾ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കരഞ്ഞ കുഞ്ഞെ, ചതഞ്ഞ കുഞ്ഞെ, പിടഞ്ഞ കുഞ്ഞെ, പീഡിപ്പിക്കപ്പെട്ട കുഞ്ഞെ, സ്നേഹം കിട്ടാതെ കരഞ്ഞ കുഞ്ഞെ, നിന്റെ ചമന്ന മേലങ്കിക്ക് സമ്മാനമാണ്, നിന്റെ ചമന്ന മേലങ്കിക്ക്, നിന്റെ ചമന്ന മേലങ്കിക്ക് സമ്മാനമാണ് അവൻ്റെ ശിരസിലെ കിരീടങ്ങളിൽ ഒന്ന്. അവൻ്റെ ശിരസിൽ കിരീടങ്ങൾ അവ നമുക്കേകുവാൻ ഉള്ളതല്ലോ, തൂവെള്ള കുതിരമേൽ ഏറുവാനാ. പ്രിയൻ നമ്മെ വിളിക്കുന്നു സ്നേഹമോടെ, സ്നേഹമോടെ. രക്തത്തിൽ മുക്കിയ മേലങ്കി നീയും ധരിച്ചിട്ടുണ്ടെങ്കിൽ, നീ കരഞ്ഞവനാണെങ്കിൽ, സഹിച്ചവനാണെങ്കിൽ, ഒരു കിരീടം, ഒരു കിരീടം നിനക്കുള്ളതാണ്. കരമടിച്ച ദൈവത്തെ ആരാധിക്കാം, നിൽക്കുന്നിടത്ത് എഴുന്നേറ്റുന്ന ദൈവത്തെ ആരാധിക്കാം. അവൻ്റെ ശിരസിലെ കിരീടങ്ങളിൽ ഒന്ന് പറന്ന് അപ്പുപ്പുന്താടി പോലെ നിന്റെ ശിരസിലേക്ക് വരുന്നു. നിന്റെ സഹനങ്ങൾക്ക് സമ്മാനം കിട്ടുന്ന സമയമാണ്, കരമടിച്ച് ആരാധിക്കാം. അവൻ്റെ ശിരസിൽ കിരീടങ്ങൾ, അവൻ്റെ ശിരസിൽ കിരീടങ്ങൾ, അവൻ്റെ ശിരസിൽ കിരീടങ്ങൾ അവ നമുക്കേകുവാനുള്ളതല്ലോ, അവൻ്റെ ശിരസിൽ കിരീടങ്ങൾ അവ നമുക്കേകുവാനുള്ളതല്ലോ, കുതിരമേലേറുവാനായി പ്രിയൻ നമ്മെ വിളിക്കുന്ന സമയമായി, തൂവെള്ള കുതിരമേലേറുവാനായി പ്രിയൻ നമ്മെ വിളിക്കുന്ന സമയമാ, പൂവെള്ള കുതിരമേലേറുവാനായി പ്രിയൻ നമ്മെ വിളിക്കുന്ന സമയമാണ്, തൂവെള്ള കുതിരമേലേറുവാനായി പ്രിയൻ നമ്മെ വിളിക്കുന്ന രക്തത്തിൽ മുക്കിയ, രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചാൽ ശിരസിൽ കിരീടങ്ങൾ ചൂടാടി, രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചാൽ ശിരസിൽ കിരീടങ്ങൾ, രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചാൽ ശിരസിൽ കിരീടങ്ങൾ ചൂടാ, രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചാൽ ശിരസിൽ കിരീടങ്ങൾ ചൂടിക്കട്ടെ, ചൂടിക്കട്ടെ നിന്നെ ചൂടിക്കട്ടെ, കർത്താവ് വിജയം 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 ചൂടിക്കട്ടെ, ചൂടിക്കട്ടെ നിന്നെ ചൂടിക്കട്ടെ, കർത്താവ് വിജയം.
വിജയം ചൂടിക്കട്ടെ, ചൂടിക്കട്ടെ നിന്നെ ചൂടിക്കട്ടെ, കർത്താവ് വിജയം ചൂടിക്കട്ടെ, ചൂടിക്കട്ടെ നിന്നെ ചൂടിക്കട്ടെ, കർത്താവ് വിജയം ചൂടിക്കട്ടെ, കർത്താവ് വിജയം ചൂടിക്കട്ടെ. കരമുയർത്തിപ്പിടിക്കാം. കർത്താവ് ഒരു വിജയത്തിന്റെ കിരീടം നിന്റെ ശിരസിലേക്ക് കൊണ്ടുവന്നു വെച്ച് നിന്റെ കവളിൽ ഒന്ന് തലോടി നിന്റെ ശിരസിൽ കൃപയുടെ ഒരു ചാന്ത് പൊട്ട് ചാർത്തി സ്വർഗത്തിൻ്റെ പ്രേമത്തിൻ്റെ വരണമാല്യം നിന്റെ കഴുത്തിൽ അണിയിച്ച് നിന്നെ തൻ്റെ മാറോട് ചേർത്തണയ്ക്കട്ടെ.